கடிக்கலம் இரு கடிக்கலம் படக்கலம் ஒரு படக்கலம் ആശാനെ ആശാനെ എന്താടാ ആശാൻ എന്തെയ്യാ ആലോചിക്കുന്നത് എടാ ഞാനിപ്പോ 99 മോഷണം നടത്തിയിട്ടുണ്ട് ഇതും കൂടി കൂട്ടി 100-ാമത്തെ മോഷണം നടത്താൻ പോണത് ആഹാ ഇതാ ആശാന്റെ സെഞ്ചുറി മോഷണാണ് അതേടാ എന്നാ പിന്നെ നമുക്കൊരു സെൽഫി എടുക്കാം ആയിക്കോട്ടെ ആശാൻ ഞാൻ മരം എന്തെങ്കിലും പിടിച്ചേ മോത്ത് പിടിക്കലടാ ഈ വരലിങ്ങനെ വെച്ചല്ല വേണ്ടത് വെറിയായി പോവും അടിപൊളി ഓക്കെ ആശാന് 99 മോഷണം ഒറ്റക്കാണ് നടത്തിയത് അതെ അത് ഭയങ്കര സംഭവമല്ലോ അതെന്താണ് ആശാനെ ആശാൻ വേറെ ആരെയും കൂടെ കൂട്ടഞ്ഞത് എടാ പൊട്ടം കൂടാപ്പാ ഈ കൂടെ കൂട്ടണവരല്ല കള്ളന്മാരോ കൊള്ളക്കാരാണോന്ന് നമുക്കറിയാൻ പറ്റില്ലല്ല ആശാനന്റെ ആശാനാണ്ട് ആശാനെ ഈ ആശാനെ പോലെ നല്ലൊരു കള്ളനാകാൻ ഞാൻ എന്ത് ചെയ്യണം ആശാനെ ബുദ്ധി വേണം ഒരു കള്ളൻ എപ്പോഴും അവന്റെ കയ്യിൽ കരുതേണ്ട സാധനമാണ് എണ്ണ അതൈഡിയ ആശാൻ പോയി എണ്ണ ചൂടേക്ക് വെച്ചോ ഞാൻ കുറച്ച് മീൻ മേടിച്ചിട്ട് വരാം നമുക്ക് പൊരിച്ച് പൊളിക്കാം മീൻ പൊരിച്ച് നിന്റെ അണ്ണാക്കിലേക്ക് കയറ്റാനല്ല എണ്ണ എണ്ണ ഇങ്ങനെ ദേഹത്ത് തേക്കണം അതല്ല ഊണിന് മുമ്പ് എനിക്ക് എണ്ണയൊക്കെ തെച്ചൊരു കുളി പതിവാ ആശാൻ കുറച്ചാണെങ്കിൽ വന്നേ എണ്ണ തേച്ച് കുളിക്കാനല്ല അഥവാ പോലീസ് പിടിച്ച വഴുതി രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എണ്ണ തേക്കണത് ഇനിയിപ്പോ എണ്ണ കിട്ടിയില്ലെങ്കിൽ നമ്മൾ മുളക് പൊടി കരുതണം ആശാനെ സത്യത്തിൽ നമ്മൾ മോഷണത്തിനാണോ പോകുന്നത് പാചകത്തിനാണോ പോകുന്നത് പാചകത്തിന് ഏ പാചകത്തിനല്ല പോണത് അല്ല ഈ മുളക് പൊടിയും എണ്ണയുടെ കാര്യങ്ങളും പറഞ്ഞോണ്ട് ചോദിച്ചാ ഓ എടാ ഈ മുളക് പൊടി എന്തിനാണെന്ന് വെച്ചാലേ അഥവാ നമ്മളെ പോലീസുകാർ പിടിച്ച മുളകുപൊടി വാരി കണ്ണിലേക്ക് ഒരു ഒറ്റ ഏറ് ഒറ്റ ഓട്ടം അതൊക്കെ ഓക്കെ മുളകുപൊടി എടുക്കാൻ മറന്നാലോ നീ മറക്കും നിന്റെ സ്വഭാവം വെച്ച് നീ മറക്കും എടാ അതിനല്ലേ നിനക്ക് ഞാൻ സൈനഡ് വന്നേക്കണത് അതല്ലേ ഇന്നലെ ബിരിയാണിയുടെ കൂടെ തിന്നത് ഓ എടാ അത് സലാഡ് ഇത് സൈനഡ് ഇനി ബിരിയാണിയുടെ ഒപ്പം സൈനഡ് എടുത്ത് തിന്നേക്കല്ലേ ആശാനെ എന്താടാ ഇന്ന് നമ്മൾ എവിടെയാണ് മോഷ്ടിക്കാൻ പോണത് ഇന്ന് നമ്മളുടെ ടാർഗറ്റ് കോടീശ്വരനായ വലിയ പറമ്പിൽ അലക്സാണ്ടറുടെ ബംഗ്ലാവ് മനോരഞ്ജിനി സുരാംഗനി സൂപ്പർ സുരസുന്ദരി കാണിക്കണത് ആശാനല്ല ആദ്യം പാട്ട് തുടങ്ങിയത് ഓ ഞാൻ പാട്ട് പാടിയതല്ലാടാ കഴിയതേ നിന്നോട് വരാൻ പറഞ്ഞതാ ആശാനെ ഇനി ഇങ്ങോട്ട് ആരും വരില്ലല്ലോ അല്ലേ ഇങ്ങോട്ട് ആരും വരില്ല വരില്ലേ ഇല്ലെന്ന് വരവാലില്ല ി നമ്മളെ ട്രാക്ക് നമ്മളൊക്കെ വന്നേക്കണല്ല മോഷ്ടിക്കാൻ വന്നതാ എന്താന്നറിയില്ല പേടി വന്നാ എനിക്ക് അപ്പ പാടണം നിന്റെ ഈ പാട്ട് കേട്ടിട്ട് എനിക്കാ പേടിയാവണത് അല്ല ആശാനെ നമ്മൾ എങ്ങനെ ഇങ്ങോട്ട് വന്നത് ഇന്നിവിടെ നടക്കുന്ന സപ്താഹത്തിന് ഭാഗവതം വായിക്കാൻ അയ്യോ വായിക്കാനായിട്ട് ഞാൻ കണ്ണട എടുത്തിട്ടില്ല തേങ്ങയുടെ തൊലിയല്ലടാ തേങ്ങ സത്യത്തെ ഞാൻ അറിയാൻ മേൽ എന്നിട്ട് ചോദിക്കുക നീ മണ്ടരാണോ അതോ മണ്ടരായിട്ട് അഭിനയിക്കുകയാണ് നീ വിചാരിക്കുന്ന സ്ഥലമല്ല ഇത് ഇന്ന് നമുക്കിവിടെ മൊത്തം തൂത്തുവാരണം അയ്യോ അതിനെ നമ്മ ചൂലെടുത്തിട്ടില്ല ആശാനെ ചൂലുമായിട്ട് വരാൻ നമ്മൾ കോർപ്പറേഷൻ പണിക്ക് വന്നല്ല എടാ ഇത് ആരുടെ വീടാന്നറിയാമോ ആരുടെ വീടാ അലക്സാണ്ടർ മുതലാളിയുടെ 14 വർഷത്തിന് ശേഷം യു കെയിലെ തന്റെ ഫുൾ സമ്പാദ്യവുമായി അലക്സാണ്ടർ ഇന്നിവിടെ എത്തിയിരിക്കുകയാണ് 14 വർഷം യു കെ കിടന്നിട്ടും ഒരു ഫുള്ളാണ് അയാളുടെ സമ്പാദ്യം ആ ഒരു ഫുള്ള് മോഷ്ടിക്കാനാണ് ആശാനെ നമ്മൾ രണ്ടു കൂടി ഇവിടെ വന്നിരിക്കുന്നത് എടാ മരക്കിഴങ്ങ അയാൾ കല്യാണം കഴിഞ്ഞ് അന്ന് പോയിട്ട് 14 വർഷത്തിന് ശേഷം മൊത്തം സമ്പാദ്യവുമായി തിരിച്ചു വരുന്നു എന്നാ ഞാൻ പറഞ്ഞത് അപ്പയാളുടെ അതിരാത്രി എന്താണല്ലേ നീണ്ട 14 വർഷത്തിന് ശേഷം ചിലത് കാണാനും ചിലത് കാണിച്ച് പഠിപ്പിക്കാനും വരുന്ന എന്ത് ചൂടനാണ് അയാള് യെസ് അപ്പൊ ഇന്ന് അയാളുടെ ശ്രദ്ധ മൊത്തം ഭാര്യയിലായിരിക്കും ഈ അവസരം നമ്മൾ മുതലെടുക്കണം അത് തണ്ടിത്തരല്ലേ എന്തിയടാ വർഷങ്ങൾക്ക് ശേഷം അയാള് വരുമ്പോൾ ആ മുതലിനെ നമ്മളെടുത്തോണ്ട് വന്ന് പോക്കരിത്തരല്ലേ ആശാനെ ഇവ മിക്കവാറും എനിക്കൊരു ബാധ്യത സർട്ടിഫിക്കറ്റ് ആവും എടാ ഇന്ന് അയാളുടെ ശ്രദ്ധ മുഴുവനും അയാളുടെ ഭാര്യയിലായിരിക്കും ആ തക്കത്തിന് നമ്മളിവിടെയുള്ള സകലതും അടിച്ചു മാറ്റണം സ്വർണവും പണവും എല്ലാം എന്ത് പറയുന്നു സേഠി ഭഗവാനെ ഇവനോട് സംസാരിച്ച് സംസാരിച്ച് എനിക്കിപ്പോ എന്നെ ഫർഗീസിന്റെ തവണ്ടായ ഓക്കെ ഇപ്പൊ തിരിച്ചു കിട്ടി അപ്പൊ നമ്മൾ അടിച്ചു മാറ്റൽ തുടങ്ങുന്നു